ഇത് ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയം വളരെ ഗൗരവത്തിൽ കാണുന്ന ഒരു പാർട്ടിയാണ്. അത് തെലങ്കാനയാവട്ടെ, അല്ലെങ്കിൽ തമിഴ്നാടാവട്ടെ, കേരളമാവട്ടെ, എല്ലാവിടെയും അതായത് ജയിക്കാൻ വേണ്ട പ്രവർത്തനം നടത്തണം എന്ന് വാശി പിടിക്കുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് തെലങ്കാനയിൽ ഈ 9 സീറ്റ് എന്ന് പറയുന്നത് നിസ്സാരമല്ല, വളരെ എനിക്ക് തോന്നുന്നു വലിയൊരു ആസൂത്രണത്തോടുകൂടി നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് ഈ 9 സീറ്റ് ലഭിച്ചിരിക്കുന്നതെന്ന്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം ഏതാണ്ട് 6 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു അത് വലിയൊരു ഘട്ടം കഴിഞ്ഞ നിലയിലാണ് ബി ജെ പിയുടെ പ്രവർത്തനം നിൽക്കുന്നത്. ഇനി ഏതാണ്ട് അടുത്ത മാസത്തോടുകൂടി തന്നെ പല രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ റാലികൾ നടക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ 2 മാസം മുമ്പ് പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്ന് ഒരു റാലി അഭിസംബോധന ചെയ്യുന്ന നമ്മൾ കണ്ടു. അതേപോലെ തന്നെ യുവാക്കൾക്ക് വേണ്ടി മാത്രം ഒരു റാലി, അത്തരത്തിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് സംവദിക്കുന്ന ഒട്ടനവധി പരിപാടികൾ ഇനിയും നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന് ഇപ്പോഴും അവര് ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയെങ്കിലും ഈ പറയുന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ ഇവിടെയൊക്കെ വലിയ രീതിയിൽ ആ യാത്ര നടത്തി അത് വൻ വിജയമായിരുന്നു എന്ന് നമ്മുടെ നാട്ടിലെ പത്രങ്ങളടക്കം വലിയ രീതിയിൽ അത് ആഘോഷിച്ചതാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് കോൺഗ്രസ് തോറ്റു എന്നുള്ളതിന് വളരെ വ്യക്തമായ ഉത്തരമാണ് ഇത്. ഈ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.